പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, പ്രോപ്പറായിട്ട് ഡയറ്റും ഫോളോ ചെയ്യുന്നുണ്ട്, എന്നിട്ടും വിചാരിച്ചിട്ട് റിസൾട്ട് കിട്ടാത്ത ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ റൊട്ടീൻസിൽ ആഡ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. ഫസ്റ്റ് വൺ, ഡോണ്ട് സ്കിപ്പ് റെസ്റ്റ് ഡേ. ഫാറ്റ് ലോസ് ആണെങ്കിലും മസിൽ ബിൽഡിംഗ് ആണെങ്കിലും ജിമ്മിൽ പൊതുവായി കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്ക് ആണ് റെസ്റ്റ് ഇല്ലാതെ വർക്കൗട്ട് ചെയ്യുന്നത്. ഇത് ഓവർ ട്രെയിനിങ്ങിലേക്കും അതുവഴി ഇഞ്ചുറികൾ ഉണ്ടാക്കാനാണ് കാരണമാകുക. അതുകൊണ്ട് നിങ്ങളുടെ വർക്കൗട്ട് ഷെഡ്യൂൾ റെസ്റ്റ് ഡേ പ്ലാൻ ചെയ്യുക. അതുവഴി നിങ്ങളുടെ മസിൽസിനെ റിപ്പയർ ചെയ്യാനും മസിൽ ഗ്രോ ചെയ്യാനും അതുപോലെ തന്നെ പ്രോപ്പർ റിക്കവറി ഉണ്ടാക്കാനും ടൈം കൊടുക്കുക. സെക്കൻഡ് വൺ, ആവശ്യമായിട്ടുള്ള ഉറക്കമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമുക്ക് മതിയായ രീതിയിലുള്ള ഉറക്കം ഇല്ലെങ്കിൽ നമ്മുടെ മസിൽ റിക്കവറിയെയും വർക്കൗട്ടിന്റെ പെർഫോമൻസിനെയും വളരെയധികം നെഗറ്റീവായിട്ടാണ് എഫക്ട് ചെയ്യുക. അതുകൊണ്ട് നൈറ്റ് സ്ലീപ്പ് കണ്ടിന്യൂസ് ആയി കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് ഷെഡ്യൂൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുവഴി നല്ല രീതിയിൽ റിലാക്സിംഗ് ബെഡ് ടൈം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരാൻ ശ്രമിക്കാം. ഇത് നമുക്ക് നമ്മുടെ റിക്കവറി ഫാസ്റ്റ് ആക്കാനും നമ്മുടെ ടെസ്റ്റോസ്റ്ററോൺ ബൂസ്റ്റ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. തേർഡ് വൺ, ന്യൂട്രിഷൻ. വർക്കൗട്ടിന് മുമ്പും ശേഷവും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിലുള്ള ന്യൂട്രിയൻസ് നൽകുക. കാരണം റിക്കവറി ഫോക്കസ് ചെയ്തിരിക്കുന്നത് വേണ്ട രീതിയിൽ ആവശ്യമായ അളവിൽ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഹെൽത്തി ഫാറ്റും അടങ്ങിയിരിക്കുന്ന ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റിലാണ്. സോ വേണ്ട രീതിയിലുള്ള ന്യൂട്രിഷൻ ശരീരത്തിന് കൊടുക്കാൻ ശ്രമിക്കുക. ഫോർത്ത് വൺ, ഇഗ്നോറിംഗ് മസിൽ സോർനെസ്. നമ്മുടെ ശരീരത്തിന് മസിൽ സോർനെസ് ഉള്ളപ്പോഴും അതുപോലെ തന്നെ മസിൽ പെയിൻ ഉള്ളപ്പോഴും മാക്സിമം വർക്കൗട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ശരീരത്തെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പെയിൻ അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫറ്റീഗ് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ബ്രേക്ക് എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഐസ് പാക്ക് വെച്ചൊരു കംപ്രഷൻ ടെക്നിക് അപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സ്റ്റീം ബാത്ത് എടുക്കുകയോ അല്ലെങ്കിൽ ആവശ്യമാണെങ്കിൽ മെഡിക്കൽ അഡ്വൈസ് എടുക്കുകയോ ചെയ്യുക. പെയിനും ഇഞ്ചുറികളും അവോയ്ഡ് ചെയ്യാനായിട്ട് ബിഫോർ വർക്കൗട്ട് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് വാം അപ്പ് ചെയ്യുക. ആഫ്റ്റർ വർക്കൗട്ട് നല്ല രീതിയിൽ കൂൾ ഡൗൺ എക്സസൈസും ചെയ്യുക. അതുപോലെ തന്നെ ഫോം റോൾസ് ഉപയോഗിച്ച് മസിൽസിനെ നല്ല രീതിയിൽ റിലാക്സും ചെയ്യിക്കുക. ഫിഫ്ത് വൺ, ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അളവിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ശരീരം ഡീഹൈഡ്രേറ്റ് ആവും, നമ്മുടെ പെർഫോമൻസ് ഡിക്രീസ് ആവും, നമ്മുടെ റിക്കവറി വളരെയധികം സ്ലോ ആവും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അളവിൽ വെള്ളം നമ്മൾ ബിഫോർ വർക്കൗട്ടിനും വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്കൗട്ടിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂറിൻ കളർ എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. ലൈറ്റ് എല്ലാം ആണെന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് എൻഹാൻസ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ റിക്കവറി ഫാസ്റ്റ് ആവും. നല്ല രീതിയിൽ നമ്മുടെ മസിൽ ഗ്രോത്തും അതുപോലെ തന്നെ ഫാറ്റ് ലോസ് ആണെങ്കിലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. സോ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.